ബാക്കി വന്ന ചക്കക്കുരു എന്ത് ചെയ്യുന്നു വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇന്നലെ കടയിൽ പോയിട്ട് മുരിങ്ങക്കായ വാങ്ങിക്കൊണ്ടുവന്നത്. എന്നാ പിന്നെ ചക്കക്കുരു മുരിങ്ങക്കായും വെച്ചിട്ട് ഒരു നാടൻ കറി തന്നെ ഉണ്ടാക്കാം. അതിനായിട്ട് ചക്കക്കുരു നന്നായിട്ട് നേരാക്കിയിട്ട് കുക്കറിൽ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. അത് വെന്ത് വരുന്ന സമയത്തിനുള്ളിൽ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ നുറുക്കിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ തക്കാളിയും സവാളയും പച്ചമുളകും ആണ് ഇടുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കറി വെക്കുന്നത്, അതുകൊണ്ട് ഈ കറിനെ കുറിച്ച് യാതൊരു ഐഡിയ എനിക്ക്. ചില കറികളിൽ ചക്കക്കുരു മുരിങ്ങക്കായും മാങ്ങ ഇടുന്നത് കാണാം. അപ്പൊ നമ്മുടെ അടുത്ത് മാങ്ങ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിർന്നില്ല. അങ്ങനെ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിന്ന് കുറച്ച് ചക്കക്കുരു മാത്രം എടുത്തിട്ട് മിക്സിയിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കറി കുറച്ചുകൂടി കുറുകി ഇരുന്നോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനി നമ്മൾ കുക്കറിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച എല്ലാ പച്ചക്കറികളും ഇടണം. പിന്നെ നമ്മൾ കുറച്ച് ചക്കക്കുരു അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും അതിലേക്ക് ഇടണം. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യണം. ഞാൻ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി, മുളക് പൊടി, അതേപോലെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ആവശ്യത്തിന് തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച തേങ്ങ ആഡ് ചെയ്യുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കാം. അതിനുശേഷം കറി സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചിട്ട് താളിച്ചിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. കറിവേപ്പിന്റെ ഇടുമ്പോൾ ഞാൻ എപ്പോഴും കുറച്ച് മാറി നിന്നിട്ട് ഇടാറുള്ളൂ. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മുരിങ്ങക്കായ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇതിങ്ങനെയാണോ ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോ അത്രേ ഉള്ളൂ, ടാറ്റാ.